ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. ഞാൻ സ്വപ്ന രാകേഷ്. ഇന്നത്തെ റെസിപ്പി വളരെ രുചികരമായിട്ടൊരു തേങ്ങാ ചമ്മന്തിയാണ്. ഇഡ്ലിയോടൊത്തോ ദോശയോടൊത്തോ അതുപോലെ തന്നെ അപ്പത്തിനോടൊത്ത് വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഈ റെസിപ്പി തീരം വരയ്ക്കും കാണുക, എന്നിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ പറയാനും മറക്കരുത് കേട്ടോ. ലാസ്റ്റ് ഡേ ഞാൻ രണ്ട് റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു മീൻ കറിയുടെ റെസിപ്പിയും അതുപോലെ തന്നെ ഒരു പുലാവിൻ്റെ റെസിപ്പിയും. അത് കുറച്ച് പേരൊക്കെ ട്രൈ ചെയ്ത് നോക്കി, നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ ഒത്തിരി താങ്ക്സ്. അപ്പോൾ വീണ്ടും ഈ റെസിപ്പി നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും പറയൂ കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിക്സിയുടെ ചെറിയ ജാറാണ്, നല്ലപോലെ തേങ്ങ അരഞ്ഞു കിട്ടുന്ന ജാറാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു കപ്പ് തേങ്ങയാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കപ്പ് തേങ്ങ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ്. എരിവിന് വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു പച്ചമുളകാണ്. അത്യാവശ്യം എരിവുള്ളൊരു പച്ചമുളക് രണ്ടായിട്ട് പൊട്ടിച്ച് ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മൂന്ന് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് അതും ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ ഞാൻ ചേർക്കുന്നത് പൊട്ടുകടലയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പൊട്ടുകടലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല ഓപ്ഷണലാണ്, ചമ്മന്തിക്ക് നല്ലൊരു തിക്നെസ്സും ടേസ്റ്റും കിട്ടാൻ വേണ്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നാല് ചെറിയുള്ളിയാണ്. അതും ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് മൂന്നിതൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം കൂടി പോകരുത്, ചമ്മന്തി അരഞ്ഞു കിട്ടാൻ പ്രയാസമാവും. ആദ്യം കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ ഞാൻ അരച്ചെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ തേങ്ങാക്കൂട്ടൊക്കെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇനി ഒരു ഗ്ലാസ് ബൗളിലോട്ട് മാറ്റിക്കൊടുക്കുകയാണ്. എന്നിട്ട് മിക്സറിൻ്റെ ജാറ് വാഷ് ഔട്ട് ചെയ്ത ഒരു കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരുപാട് ചമ്മന്തി കട്ടി കുറഞ്ഞാലും ടേസ്റ്റ് കുറയും, അതുപോലെ ഒരുപാട് ചമ്മന്തിക്ക് കട്ടി കൂടിയാലും നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അത്യാവശ്യം ഒത്തിരി കട്ടിയുള്ള രീതിക്കാണ് ഞാനിവിടെ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് മിക്സറിൻ്റെ ജാറ് വാഷ് ഔട്ട് ചെയ്തത്. ഇനി നമുക്കിതിൽ ചേർക്കാനുള്ളത് ഉപ്പാണ്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചമ്മന്തി ഒന്ന് കടുവറുത്തെടുക്കാം. ചട്നി കടുവറുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് ഫ്ലെയിമിലോട്ടൊരു മൺചട്ടി വെച്ച് കൊടുത്തു. മൺചട്ടിയിലോട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊരു കാൽ ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുത്തു. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു മൂന്ന് ചെറിയുള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയുള്ളിയുടെ കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ട് മാറി ചെറിയൊരു കളർ ചേഞ്ചൊക്കെ വന്ന് തുടങ്ങിയതിന് ശേഷം ഞാൻ ഇതിലോട്ട് ഇനി ഒരു മൂന്ന് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. മൂന്ന് വറ്റൽ മുളകും പിച്ചി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ വന്നവരെയൊക്കെ നമുക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഫ്ലെയിം നല്ലപോലെ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചട്നി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചട്നി ഒരുപാട് തിളക്കേണ്ട കാര്യമില്ല, ഒന്ന് ചൂടായി പതഞ്ഞു വരേണ്ട കാര്യമേ ഉള്ളൂ. ചട്നി തിളച്ചു കഴിഞ്ഞാൽ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് ചട്നി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ചട്നിയൊക്കെ ചൂടായി റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ദോശയോടൊത്ത് കഴിക്കാനും ഇഡ്ലിയോടൊത്ത് കഴിക്കാനും അപ്പത്തിനോടൊക്കെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടൊരു ചട്നിയാണ്. ഞാനിവിടെ സെർവ് ചെയ്തിരുന്നത് നല്ല ഗീ റോസ്റ്റിനോടൊത്താണ്, നല്ല പരത്തി നെയ്യൊക്കെ ചേർത്ത് ചുട്ട ദോശയോടൊത്താണ് ഞാൻ സെർവ് ചെയ്തിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ന് തന്നെ ഈ ചട്നിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിലെല്ലാവരുടെ വീട്ടിലും ഉള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് തന്നെയാണ് നമ്മൾ ഈ ചട്നി ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ പൊട്ടുകടല മാത്രം ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ചട്നിക്ക് കുറച്ചുകൂടെ തിക്നെസ്സും ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റും കൂടുതലായിരിക്കും ഈ നമ്മുടെ പൊട്ടുകടല ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അതുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും എല്ലാവരുടെ വീട്ടിലും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഈ ചട്നി ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കും കേട്ടോ. അപ്പോൾ ഒരു പുതിയ റെസിപ്പി ആയിട്ട് ഉടൻ തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരേക്കും താങ്ക് യു, ബൈ.